കവിതാരാമത്തിന്റെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സമകാലീന കവികളിൽ ശ്രദ്ധേയനായ ശ്രീ വിഭു പിരപ്പൻകോടിന്റെ കലശങ്ങൾ എന്ന കവിതയാണ് കവിതാരാമത്തിൽ ആദ്യമായി. മണ്ണും പെണ്ണും എന്നും ചൂഷണങ്ങൾക്ക് വിധേയമാകുകയാണ്. ഒരു പെണ്ണിന്റെ മാനം ഏതെങ്കിലും ഒരു കശ്മലന്റെ കൈകൊണ്ട് കവർന്നെടുത്തു കഴിഞ്ഞാൽ അതൊരു വാർത്തയായി മാത്രം മാറുന്ന കാലം. ആ വാർത്തയിൽ അവളുടെ മുഖം നഷ്ടമാകുന്നു, പേര് നഷ്ടമാകുന്നു. മുഖവും പേരും നഷ്ടപ്പെട്ടാൽ നഷ്ടമാകുന്നത് സ്വത്വമാണ്. സ്വത്വം നഷ്ടപ്പെട്ട പെണ്ണിനെക്കുറിച്ചും ആത്മാവ് നഷ്ടപ്പെട്ട മണ്ണിനെക്കുറിച്ചുമുള്ള കവിതയാണ് കലശങ്ങൾ. എവിടെ സൂക്ഷിക്കുമീ മൺകലശത്തിനെ, എവിടെ സൂക്ഷിക്കുമീ മൺകലശത്തിനെ വളഞ്ഞ ചുണ്ടുള്ള പരുന്തു പാറുമ്പോൾ, ഇതൊരു പിടിച്ചാരം കനൽ കെട്ട മോഹം, ഇതൊരു പിടിച്ചാരം കനൽ കെട്ട മോഹം. വർഷപാദങ്ങളേൽക്കാതെ വർഷങ്ങൾ കാത്ത സ്വപ്ന മഹാമേരു, കത്തിയെരിഞ്ഞിട്ടൊടുക്കം ഒരോട്ടിൻ്റെ അറ്റത്തു പറ്റിപ്പിടിച്ച രണ്ടസ്ഥി കഷണവും നാലു മിഴിനൊന്ത ചോരയും. ഇതൊരു പിടിച്ചാരം കനൽ കെട്ട മോഹം, വർഷപാദങ്ങളേൽക്കാതെ വർഷങ്ങൾ കാത്ത സ്വപ്ന മഹാമേരു, കത്തിയെരിഞ്ഞിട്ടൊടുക്കമൊരൊട്ടിൻ്റെ അറ്റത്തു പറ്റിപ്പിടിച്ച രണ്ടസ്ഥി കഷണവും നാലു മിഴിനൊന്ത ചോരയും. ഇതു കാത്തുവയ്ക്കുന്നൊരു മൺകലശത്തിൽ ഒരു പെണ്ണു നോറ്റമാനം, ഇതു കാത്തുവയ്ക്കുന്നു നോവുലകൾ കത്തി ഉരുകുന്നൊരമ്മരോഷം, ഇതു കാത്തുവയ്ക്കുന്നു കണ്ണൊന്നടയ്ക്കാതെ ഇരവിൻ്റെ നീലരക്തം, ആറ്റിക്കുടിച്ചൊരച്ഛൻ്റെ ആത്മാവിൽ ആദ്യം തുടിച്ച താളം. ഇതു കാത്തുവയ്ക്കുന്നൊരു മൺകലശത്തിൽ ഒരു പെണ്ണു നോറ്റമാനം, ഇതു കാത്തുവയ്ക്കുന്നു നോവുലകൾ കത്തി ഉരുകുന്നൊരമ്മരോഷം, ഇതു കാത്തുവയ്ക്കുന്നു കണ്ണൊന്നടയ്ക്കാതെ ഇരവിൻ്റെ നീലരക്തം, ആറ്റിക്കുടിച്ചൊരച്ഛൻ്റെ ആത്മാവിൽ ആദ്യം തുടിച്ച താളം. ഒരു മൊഴിപ്പച്ചയിൽ ഒരു കിളിച്ചൂടിൽ തളിരിട്ട ആദ്യ മൗനം, വരകൾ വസന്തങ്ങളായി മൊഴികൾ ഋതുക്കളായി, ദലമുറഞ്ഞൂറിയ മഞ്ഞിൻ കണങ്ങളിൽ പല നിറം ചേർത്തു കാലം, ഒരു വാഴക്കൂമ്പിൽ ഒളിപ്പിച്ച മധുരം നുണയുന്ന കിളിയെ നോക്കി ചുണ്ടത്തൊളിപ്പിച്ചു വച്ച തേൻ തുള്ളിയിൽ കാടനുറും വിഴഞ്ഞു, പൂഞ്ചിറകൊന്നു തൊടാത്ത ഇതളുകൾ ചോരകിനിഞ്ഞിരുന്നു. കരിവിളക്കെരിയുന്ന രാവിൽ, വെയിൽ വിളക്കെരിയുന്ന നേരിൽ, തെരുവിലും വീട്ടിറമ്പത്തും നാഗമിഴ ചേർന്നു പത്തി നീർത്തുമ്പോൾ, വിഷമിറ്റു തീണ്ടാതെ വിടൊളിപ്പിക്കുമീ ചെറുകലശത്തിനകത്തെ കനവുകൾ. കൊച്ചുപിറാവിനെ കൊത്തിപ്പറക്കുവാൻ ഒറ്റ കഴുകനേയെത്തു, ചത്ത പറവയെ കൊത്തിരസിക്കുവാൻ വാർത്ത കഴുകുകൾ വട്ടം കറങ്ങുമ്പോൾ, നിത്യവിശ്രാന്തിക്ക് ഈ അസ്ഥികലശത്തെ ഒന്നൊഴുക്കിയിടാൻ പുഴയേതു വറ്റാതെ, ചത്ത ശതകങ്ങൾക്ക് മോക്ഷമേകാൻ വന്ന് ചത്തൊടുങ്ങിയിടാൻ വിധിച്ചൊരു ഗംഗയോ, പണ്ടേ മരിച്ച സരസ്വതി തീർത്ഥമോ, കണ്ണീരുപോലും കറുത്ത കബനിയോ,
മാമാങ്ക രക്തം കഴുകി ഒഴുകിയ ഹേമാങ്കയാം നിള നവാമുകുന്ദന്റെ മുന്നിൽ മണൽചേല ചുറ്റി വിധവയായി നിൽക്കുന്നു ചത്ത ശതകങ്ങൾക്കു മോക്ഷമേകാൻ വന്നു ചത്തൊടുങ്ങിടാൻ വിധിച്ചൊരു ഗംഗയോ പണ്ടേ മരിച്ച സരസ്വതി തീർത്ഥമോ കണ്ണീരു പോലും കറുത്ത കബനിയോ മാമാങ്ക രക്തം കഴുകിയൊഴുകിയ ഹേമാങ്കയാം നിള നവാമുകുന്ദന്റെ മുന്നിൽ മണൽചേല ചുറ്റി വിധവയായി നിൽക്കുന്നു മാനം തെരഞ്ഞ മലകൾ ചതുപ്പിന്റെ മാറിൽ മരിക്കുന്നു മാനം തെരഞ്ഞ മലകൾ ചതുപ്പിന്റെ മാറിൽ മരിക്കുന്നു രാക്ഷസ കാമമെരിക്കാത്ത പെണ്ണ് രാജസ്വാർത്ഥാഗ്നിയിൽ വെന്തെരിയാതൊളിച്ച ശീരവിരൽ തൊട്ടുറക്കിയ മണ്ണറ യന്ത്രനഖമേറ്റു രക്തമുറയുമ്പോൾ എവിടെയിന്നെവിടെയി മൺകലശത്തിനെ ഇത്തിരി നേരം ഒളിപ്പിച്ചു വച്ചിടും എവിടെയിന്നെവിടെയി മൺകലശത്തിനെ ഇത്തിരി നേരം ഒളിപ്പിച്ചു വച്ചിടും എവിടെയിന്നെവിടെയി മൺകലശത്തിനെ ഇത്തിരി നേരം ഒളിപ്പിച്ചു വച്ചിടും മലയാള സാഹിത്യത്തിലെ പ്രശസ്തനായ കവിയും നാടക ചലച്ചിത്ര ഗാനരചയിതാവുമായ ശ്രീ വയലാർ രാമവർമ്മയുടെ സർഗസംഗീതം എന്ന കവിതയാണ് കവിതാരാമത്തിൽ അടുത്തതായി. ആരണ്യാന്തര ഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാര ശ്യാമ മനോഭിരാമ പുളിനോപാന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖമേ പ്രപഞ്ച പരിണാമോദ്ഭിന്ന സർഗക്രിയാസാരം തേടിയലഞ്ഞു പണ്ട് അവരിലെ ചൈതന്യമെന്ദർശനം ആ മണ്മത്തകളാറ്റുനോറ്റ മധുര സ്വപ്നങ്ങളിൽ ജീവിത പ്രേമം പാടിയ സാമഗാനലഹരി ഹർഷാജിതാത്മാക്കളായി ആ മന്നുന്ദര ഭാവശില്പികൾ എനിക്ക് നേക്കുമായി തന്നതാണോ മൽ കാർത്തിക നെയ്വിളക്കെരിയുമീ ഏകാന്തയാകാശ്രമം നാദം ശൂന്യതയെങ്കിൽ ആദ്യം അമൃതം വർഷിച്ച നാളിൽ ഗതോന്മാദം വിശ്വപദാർത്ഥശാല ഒരിടത്തൊന്നായി തുടിച്ചിടവേ ഹാദാഹിച്ചു വിടർന്ന ജീവകലികാജാലങ്ങളിൽ കാലമേ നീ ദർശിച്ച രസാനുഭൂതി പകരൂ മൽ പ്രേമതീർത്ഥങ്ങളിൽ വാളല്ലൻ സമരായുധം ജണജണധ്വാനം മുഴക്കിയിടുവാനാളല്ല എൻ കരവാളുവിറ്റൊരു മണിപ്പൊൻവീണ വാങ്ങിച്ചു ഞാൻ താളം രാഗലയ ശ്രുതിസ്വരം ഇവയ്ക്കല്ലാതെ മറ്റൊന്നിന്നുമിന്നോളക്കുത്തുകൾ തീർക്കുവാൻ കഴിയയില്ല മൽ പ്രേമതീർത്ഥങ്ങളിൽ ഊണക്കോടിഞ്ഞുറിഞ്ഞൊടുത്തു കമുകിൻ പൊൻപൂങ്കുലച്ചാർത്തുമായി പ്രാണപ്രേയസി കാവ്യകന്യ കവിളത്തൊന്നും അവച്ചിടവേ ഊണക്കോടിഞ്ഞൊറിഞ്ഞൊടുത്തു കമുകിൻ പൊൻപൂങ്കുലച്ചാർത്തുമായി പ്രാണപ്രേയസി കാവ്യകന്യ കവിളത്തൊന്നും അവച്ചിടവേ വീണക്കമ്പികൾ വീട്ടി മാനവ മനോരാജ്യങ്ങളിൽ ചെന്നു ഞാൻ നാണത്തിൻ്റെ കിളുങ്ങുകൾക്ക് നിറയെ പാദസരം നൽകുവാൻ
ഞാനീ ജാലകവാതിലിൽ ചെറുമുളം തണ്ടിൽ ഞൊറിഞ്ഞിട്ടതാണ് ഈ നീലത്തുകിൽ ശാരദേന്ദുകലയെ പവാട ചാർത്തിക്കുവാൻ ഹാ നിത്യം ചിറകിട്ടടിച്ചു ചിതറിക്കീറിപ്പറപ്പിച്ചുവോ ഞാനീ സർഗതപസ്സമാധിയിലിരിക്കുമ്പോ കൊടുങ്കാറ്റുകൾ കൂടക്കാറ്റിലഴിഞ്ഞുലഞ്ഞ് മുടിയും ചിടയും ചിക്കിക്കിടന്നിടുമാക്കാടങ്ങിങ്ങ് ചവച്ചെറിഞ്ഞ ചിടയും പൂവും പിടഞ്ഞിടവേ നാടന്തപ്രഹരങ്ങളേറ്റു കിടിലം കൊള്ളിയേ മുലപ്പാലുമായി പാടം നീന്തി വരുന്ന പൗർണമി നിനക്കാവട്ടെ ഗീതാഞ്ജലി പാടം നീന്തി വരുന്ന പൗർണമി നിനക്കാവട്ടെ ഗീതാഞ്ജലി ഇന്നത്തെ ക്ഷുദ്ര സുഖങ്ങളിൽ മയങ്ങി വേണ്ടപ്പോൾ വേണ്ടത് ചെയ്യാതെ സ്വന്തം കഴിവുകൾ പാഴാക്കി പിന്നീട് പശ്ചാത്തപിക്കുന്ന മനസ്സിനെ കുറിച്ചുള്ള കവിതയാണ് ശ്രീ വിക്ടർ ഫിലിപ്പ് കാട്ടാക്കടയുടെ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യേണ്ടത് എന്ന കവിത. ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യേണ്ടവ ചെയ്യാതെ മരിക്കുമ്പോൾ ചെയ്യും പ്രഹസനങ്ങൾ ആർക്കുവേണ്ടി കഷ്ടദുഃഖ രോഗദാരിദ്ര്യവേളകളിൽ ഒരു മാത്ര പോലും ശ്രദ്ധിക്കാത്തോ മുതലക്കണ്ണീർ പൊഴിക്കുവതാർക്കുവേണ്ടി കാഴ്ചക്കാരുടെ ഭംഗി വാക്കോർത്തിട്ടാണോ ഒന്നും ചെയ്തു കൊടുക്കാത്ത കുറ്റബോധം കൊണ്ടോ മനുഷ്യാഹേ ജീവനുള്ളോർക്കായി നന്മ ചെയ്യുവോ നൽകി അനുമോദിക്കേണ്ടവർക്ക് റീത്തു നൽകിയിട്ടെന്തു കാര്യം പൊന്നാട നൽകി മാനിക്കേണ്ടോർക്ക് പട്ടുനൂലാട പുതപ്പിച്ചിട്ടെന്തു കാര്യം ഉണ്മാനുമൊടുക്കാനും ഒന്നും നൽകാതെ മുന്തിയ വസ്ത്രം പുഴുവിന്നായൊരുക്കുന്നുവോ ബുക്ക നൽകി അനുമോദിക്കേണ്ടവർക്ക് റീത്തു നൽകിയിട്ടെന്തു കാര്യം പൊന്നാട നൽകി മാനിക്കേണ്ടോർക്ക് പട്ടുനൂലാട് പുതപ്പിച്ചിട്ടെന്തു കാര്യം ഉണ്മാനുമൊടുക്കാനും ഒന്നും നൽകാതെ മുന്തിയ വസ്ത്രം പുഴുവിന്നായൊരുക്കുന്നുവോ ഒരു വാക്കുപോലും നന്നെന്നു ചൊല്ലാത്തോ ഒരു വാക്കുപോലും നന്നെന്നു ചൊല്ലാത്തോ വാചാല വിസ്താരം പൊതുജനസമക്ഷം പുകഴ്ത്തുന്നു നമിക്കുന്നു കണ്ണീർ പൊഴിക്കുന്നു
പകർത്തുന്നു നമിക്കുന്നു കണ്ണീർ പൊഴിക്കുന്നു അവിടം വിടുമ്പോഴെല്ലാം മറക്കുന്നു കലാലയ ജീവിതം നമുക്ക് ഓരോരുത്തർക്കും പ്രതീക്ഷകളും ഒപ്പം ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ മഞ്ഞുപോൽ തണുത്തുറഞ്ഞിരിക്കുന്ന പ്രണയവും സമ്മാനിച്ചിട്ടുണ്ടാകാം. അത്തരം ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുകയാണ് ശ്രീ ശ്രീജു ആനാട് രചിച്ച അവൾ എന്ന കവിത. ഒരു മാത്ര വീണ്ടും തിരിച്ചു പോകുന്നു ഞാൻ നിന്നോർമ്മകൾ തൻ വസന്തത്തിലേക്കും നിഴലുകൾ മാഞ്ഞതിൻ ശേഷമേ നീ എന്നെ അറിഞ്ഞിരുന്നെന്നാലും ഇന്നും വിരഹമാണെങ്കിലും അകലെയാണെങ്കിലും നീ എൻ്റെ മാത്രം പ്രണയമല്ലേ നീ എൻ്റെ മാത്രം പ്രണയമല്ലേ നിന്മിഴിപ്പിലിയെ ഞാൻ കണ്ട സ്വപ്നങ്ങൾ നീർക്കുമിള പോലെ മാഞ്ഞുപോയെങ്കിലും ആ പാഠശാലയിൽ ഞാൻ ഇന്നു വീണ്ടുമാ പഴയ ഡെസ്കിൽ മുഖം ചേർത്തു വച്ചു പ്രണയം മുളയ്ക്കുന്ന കൽപ്പടവു കണ്ടു അനുരാഗമുണരുന്ന ഇടനാഴി കണ്ടു ആരും കൊതിക്കുന്ന വാഗതൻ ചോട്ടിലും അകലേക്കു നോക്കി ഞാൻ നിന്നിരുന്നു ഒരുപാടു മധുരമാം നിമിഷങ്ങൾ നൽകിയ ആ നല്ല നാളുകൾ എങ്ങു പോയി എന്നെ തനിച്ചാക്കി പറന്നുപോയ ഇൻ പ്രിയരാക്കിളി ഓർക്കുന്നുവോ ഇൻ പ്രിയരാക്കിളി ഓർക്കുന്നുവോ ഇന്നുമാവാടിയിൽ വന്നിടും ഞാൻ നീ എന്ന ഓർമ്മയിൽ മുഖം ചേർത്തു വയ്ക്കാൻ നീ എന്ന ഓർമ്മയിൽ മുഖം ചേർത്തു വയ്ക്കാൻ. ശ്രീ വയലാർ രാമവർമ്മ രചിച്ച അശ്വമേധം എന്ന കവിതയാണ് ഇന്ന് കവിതാരാമത്തിൽ അവസാനമായി. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ ദിഗ്വിജയത്തിനൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ ദിഗ്വിജയത്തിനൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. വിശ്വസംസ്കാരവേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ. വിശ്വസംസ്കാരവേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ. നിങ്ങൾ കണ്ടോ ശിരസ്സുയർത്തിപ്പായുമക്കുതിരയെ ചെമ്പൻ കുതിരയെ എന്തൊരുന്മേഷമാണതിൻ കണ്ണുകളിൽ എന്തൊരുത്സാഹമാണതിൻ കാൽകളിൽ കോടി കോടി പുരുഷാന്തരങ്ങളിൽ കൂടി നേടിയതാണതിൻ ശക്തികൾ കോടി കോടി പുരുഷാന്തരങ്ങളിൽ കൂടി നേടിയതാണതിൻ ശക്തികൾ വെട്ടി വെട്ടി പ്രകൃതിയെ മല്ലിട്ടു വെട്ടി നേടിയതാണതിൻ സിദ്ധികൾ വെട്ടി വെട്ടി പ്രകൃതിയെ മല്ലിട്ടു വെട്ടി നേടിയതാണതിൻ സിദ്ധികൾ മന്ത്രമായൂര പിഞ്ചികാ
ചാലനം തന്ത്രമല്ലതിൻ സംസ്കാരമണ്ഡലം ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ ദിക്വിജയത്തിനൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ ഇന്നലത്തെ ചരിത്രം മയങ്ങുന്ന മണ്ണിലൂടെ കുതിച്ചു പാഞ്ഞിടവേ ഇന്നലത്തെ ചരിത്രം മയങ്ങുന്ന മണ്ണിലൂടെ കുതിച്ചു പാഞ്ഞിടവേ എത്രയെത്ര ശവകുടീരങ്ങളിൽ നൃത്തമാടിയതാണ കുളമ്പുകൾ എത്രയെത്ര ശവകുടീരങ്ങളിൽ നൃത്തമാടിയതാണ കുളമ്പുകൾ ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ ദിക്വിജയത്തിനൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ ദിക്വിജയത്തിനൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. കവിതാരാമത്തിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം.